ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. ഈ മഴക്കാലത്ത് നമ്മൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വിഭവങ്ങളുണ്ടല്ലേ. മഴ ഇങ്ങനെ കോരിച്ചൊരിഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചക്കപ്പുഴുക്കും കട്ടൻ ചായയും കൂടി കഴിക്കാനായിട്ട് വളരെ രസമാണ്. ഒരുപാട് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. മിക്ക ആൾക്കാരും ചക്കയായിരിക്കാം കൂടുതൽ നമ്മൾ പ്ലാവിൽ നിന്ന് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ചക്ക തന്നെയാണ് അല്ലേ. ചക്ക പല വിധത്തിൽ, ചെറിയ ചക്കയാകുമ്പോൾ ഉപയോഗിക്കാറുണ്ട്, ഇടിച്ചക്ക പ്രായത്തിൽ നമ്മൾ എടുക്കാറുണ്ട്, ചക്ക പച്ച ചക്ക കറി വയ്ക്കാൻ എടുക്കാറുണ്ട്, പഴുത്ത ചക്ക കഴിക്കാൻ എടുക്കാറുണ്ട്, അതേപോലെ ചക്ക കൊണ്ട് നമ്മൾ പല വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇനി നമുക്ക് ഈ പ്ലാവിലയും ഒന്ന് കഴിച്ച് നോക്കാം. ഈ പ്ലാവില കഴിക്കുമ്പോൾ, പ്ലാവില കഴിക്കുന്ന കാര്യം പറയുമ്പോൾ പലരും കളിയാക്കും, എന്താ ആടാണോ പ്ലാവില കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും വേണ്ട കേട്ടോ, നല്ല ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് ഈ പ്ലാവില. പ്ലാവിലയിൽ പ്രമേഹം കുറയ്ക്കുന്നതിനെ സഹായിക്കുന്ന ഗ്ലൂക്കോസിഡ് എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും നമ്മുടെ പ്ലാവില സഹായിക്കും. ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എല്ലാവരും ശ്രമിക്കുന്നതും ശ്രദ്ധിക്കുന്നതും അല്ലേ. എന്നാൽ അതിന് പലപ്പോഴും നമ്മുടെ ചില ശീലങ്ങൾ അനുവദിക്കാറില്ല എന്നതാണ് സത്യം. പ്ലാവില ഉപയോഗിക്കുന്നതിലൂടെ അത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. സന്ധിവാതത്തിന് പരിഹാരം കാണാൻ വേണ്ടി നമുക്ക് പ്ലാവില ഉപയോഗിക്കാവുന്നതാണ്. പ്ലാവില ഉപയോഗിക്കുമ്പോൾ അത് നല്ല തളിരില ആയിരിക്കണം എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. പ്ലാവില തോരൻ കഴിക്കുന്നതിലൂടെ അത് സന്ധിവാതം പോലുള്ള എല്ലാ അസ്വസ്ഥതകളെയും ഇല്ലാതാക്കും. മാത്രമല്ല, പ്ലാവില ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തടവുന്നതും ചൂട് പിടിക്കുന്നതുമെല്ലാം സന്ധിവാതം പോലുള്ള അസ്വസ്ഥതകൾ ഇല്ലാതാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. എങ്ങനെയാണ് പ്ലാവില തോരൻ വയ്ക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അധികം മൂപ്പെത്താത്ത പ്ലാവില വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. മൂത്ത പ്ലാവിലയ്ക്ക് ഒരുതരം കയ്പ് സ്വാദുണ്ടാകും. അതുകൊണ്ട് മൂത്ത ഇല ഒഴിവാക്കി അധികം മൂപ്പെത്താത്ത ഇല നമുക്ക് ഉപയോഗിക്കാം. ഈ തളിരില ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതൊരു പുട്ടുകുറ്റിയിൽ വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കണം. അതിനുശേഷം അല്പം ചുവന്നുള്ളിയും തേങ്ങയും പച്ചമുളകും ഉപ്പും എന്നിവ ചേർത്ത് നല്ല പോലെ ചതച്ചെടുക്കുക. അത് കഴിഞ്ഞ് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ആവി കയറ്റി മാറ്റി വെച്ചിരിക്കുന്ന പ്ലാവില അതിലേക്കിട്ട് ഇളക്കുക. അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് ഇളക്കി നല്ല പോലെ തോരൻ പരുവത്തിലാക്കി എടുക്കാവുന്നതാണ്. തോരൻ വയ്ക്കുമ്പോൾ നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഈ ഇല നല്ല പോലെ വേവിച്ച് കഴിക്കാൻ പാടുള്ളൂ. അതിനുവേണ്ടി നല്ല നേർമയായിട്ട്, നല്ല ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്താൽ ഈ ഇല പെട്ടെന്ന് വെന്ത് കിട്ടും. തോരൻ തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് ചെറുപയറൊക്കെ ചേർത്താലും നല്ല സ്വാദുണ്ടാകും. ചെറുപയർ ചേർത്തും നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാം. ഈ തളിരില വേണം നമ്മൾ കഴിക്കാൻ എന്നുള്ളത് ശ്രദ്ധിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.